റൺ എന്ന മൂവിയിലെ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ് ക്ലബ് എഫ്എമ്മിലെ ലവ് ബൈറ്റ്സിൽ നമ്മൾ കേട്ടത്. ഞാൻ റീനു. സൗഹൃദങ്ങളും പ്രണയങ്ങളും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഇല്ലേ? രണ്ടും തമ്മിൽ ശരിക്കും നേരിയ ഒരു അതിർത്തിയേ ഉള്ളൂ. ചിലപ്പോഴെങ്കിലും നമ്മൾ പലരും ചോദിച്ചിട്ടുണ്ടാവും, സൗഹൃദമേ നീ എന്തിനാ പ്രണയത്തോടെത്ര സാദൃശ്യം പുലർത്തിയെന്ന്. സ്കൂളിലും കോളേജിലൊക്കെ സംഭവിക്കുന്ന കാര്യമായത്. നമ്മൾ ചിലർ നല്ല ഫ്രീ ആയിട്ട് ആൺകുട്ടികളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് ഇടപെടും. നമ്മളെല്ലാവരോടും അങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ അവർ വിചാരിക്കും ഈ അടുപ്പം അവരോട് മാത്രമേ കാണിക്കൂന്ന്. തെറ്റിദ്ധരിക്കപ്പെടുന്ന ബന്ധങ്ങൾ. പക്ഷെ എനിക്ക് പറയാനുള്ള, ഇങ്ങനെ കൂടുതലും തെറ്റിദ്ധരിക്കാറ് ആൺകുട്ടികളാ ആണോ അല്ലേ? ഒത്തിരി ഒന്ന് പോസ്റ്റ് ചെയ്യോ. ഫേസ്ബുക്കിൽ ക്ലബ് എഫ് എം കോൺടെസ്റ്റ് പേജിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ കേട്ടുകൊണ്ടിരിക്കുക ക്ലബ് എഫ് എമ്മിൽ ലവ് ബൈറ്റ്സ്. ഇവിടെ മാത്രം ടൺ കണക്കിന് റൊമാൻസ്. റൺ എന്ന മൂവിയിലെ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ് ക്ലബ് എഫ് എമ്മിലെ ലവ് ബൈറ്റ്സിൽ നമ്മൾ കേട്ടത്. ഞാൻ റീനു. സൗഹൃദങ്ങളും പ്രണയങ്ങളും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഇല്ലേ? രണ്ടും തമ്മിൽ ശരിക്കും നേരിയ ഒരു അതിർത്തിയേ ഉള്ളൂ. ചിലപ്പോഴെങ്കിലും നമ്മൾ പലരും ചോദിച്ചിട്ടുണ്ടാവും, സൗഹൃദമേ നീ എന്തിനാ പ്രണയത്തോടെത്ര സാദൃശ്യം പുലർത്തിയെന്ന്. സ്കൂളിലും കോളേജിലൊക്കെ സംഭവിക്കുന്ന കാര്യമായത്. നമ്മൾ ചിലർ നല്ല ഫ്രീ ആയിട്ട് ആൺകുട്ടികളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് ഇടപെടും. നമ്മളെല്ലാവരോടും അങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ അവർ വിചാരിക്കും ഈ അടുപ്പം അവരോട് മാത്രമേ കാണിക്കൂന്ന്. തെറ്റിദ്ധരിക്കപ്പെടുന്ന ബന്ധങ്ങൾ. പക്ഷെ എനിക്ക് പറയാനുള്ള, ഇങ്ങനെ കൂടുതലും തെറ്റിദ്ധരിക്കാറ് ആൺകുട്ടികളാ ആണോ അല്ലേ? ഒത്തിരി ഒന്ന് പോസ്റ്റ് ചെയ്യോ. ഫേസ്ബുക്കിൽ ക്ലബ് എഫ് എം കോൺടെസ്റ്റ് പേജിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ കേട്ടുകൊണ്ടിരിക്കുക ക്ലബ് എഫ് എമ്മിൽ ലവ് ബൈറ്റ്സ്. ഇവിടെ മാത്രം ടൺ കണക്കിന് റൊമാൻസ്. ക്ലബ് എഫ് എമ്മിലെ ലവ് ബൈറ്റ്സിൽ ഞാൻ റീനു. ഇപ്പോൾ വിളിക്കാൻ ശ്രമിക്കുന്ന ഡെലിനെ. ഡെലിൻ പണ്ട് പ്രണയിച്ചുകൊണ്ടിരുന്ന ആൺകുട്ടിയുടെ ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ടാണ് ഞാൻ. പണ്ട് ഈ കുട്ടിക്ക് ഡെലിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഡെലിനോട് പറയാൻ പറ്റിയില്ല. അതിന്റെ വേദനയിൽ അവനെ പുരുകിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഡെലിനപ്പൊ ഒരു പ്രണയം ഉണ്ടായിട്ടേ ഇല്ല. നമ്മൾ ആവശ്യം വരുമ്പോഴാണോ പ്രണയിക്കുന്നത്? ഇതെന്ത് കുട്ടി? നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴല്ലേ നമ്മൾ അതൊക്കെ ചെയ്യുന്നേ. ഒറ്റയ്ക്കാവാറില്ല, അത്രയ്ക്കധികം ഫ്രണ്ട്സ് ഉണ്ട്. അവര് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് കാണിക്കുന്ന ഒരു ഇഷ്ടത്തിനെ പ്രണയമായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ? ഡെലിൻ കാണിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ തോന്നാത്ത സ്ഥിതിക്ക് നമ്മൾ എടുത്ത് പറയണ്ടേ അവരോട്? കേട്ടാ നമുക്കിങ്ങനെ തോന്നുന്നില്ല കേട്ടാന്ന്. ഡെലിൻ നേരെ അവരുടെ ഹൃദയം വേദനിപ്പിച്ച് എനിക്ക് അങ്ങനെ ഇല്ല ചേട്ടാന്ന് പറയാറുണ്ടോ? പിന്നെ നമ്മളത് വിഷമിപ്പിക്കുന്ന ശരിയുണ്ടല്ലോ, എല്ലേ പറയും. മുളയിലേ നുള്ളിക്കളയാം. അതെ. എനിക്കൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. ഋതുവില് ഈ പാട്ട് കേട്ട് തിരിച്ചു വരുമ്പോ ക്ലബ് എഫ് എമ്മിലെ ലവ് ബൈറ്റ്സിൽ ഞാൻ റീനു ഉണ്ടാവും, കൂടെ ഡെലിൻ. ഇവിടെ മാത്രം ടൺ കണക്കിന് ഫൺ. എനിക്ക് ഡെലിന്റെ അടുത്ത് ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. വീർ സാര എന്ന മൂവിയിലെ ഒരു ബ്യൂട്ടിഫുൾ സോങ്. ക്ലബ് എഫ് എമ്മിലെ ലവ് ബൈറ്റ്സിൽ ഞാൻ റീനു, എൻ്റെ കൂടെ ഡെലിൻ. അതെ, ഈ ഫ്രണ്ട്ഷിപ്പും ലവും തമ്മിൽ പലപ്പോഴും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാറില്ല എന്ന് പറയാറുണ്ട്. അത് ശരിയാ. കാരണം നമ്മൾ കരുതത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. കാരണം അത്രയ്ക്ക് നല്ലപോലെ നമ്മൾ നിൽക്കുമ്പോൾ തിരിച്ചും അതുപോലെ തന്നെ അതേ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് വിചാരിക്കും. കുറെ നാള് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയായില്ല, ഈ പോക്ക് ശരിയല്ലാതെ. ഡെലിൻ അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പോരട്ടെ പറഞ്ഞേ. നല്ലപോലെ എക്സ്പീരിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ കിട്ടും. നമ്മള് വർത്താനം പറഞ്ഞ് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയിരിക്കും. കുറെ നാളയുമ്പോ വേറെ പലരൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാവും, ആ ചേട്ടന് നിന്നോട് ഇഷ്ടമുണ്ട് കേട്ടോ ഡെലിനെ എന്ന് പറഞ്ഞ് മനസ്സിലാവും. ഡെലിനാണോ മനസ്സിലാവാറ്? ചുറ്റുള്ളവർക്കാണോ മനസ്സിലാവാറ്? ചുറ്റുള്ളവർക്ക് മനസ്സിലാവാറ്. ചിലപ്പോഴൊക്കെ നമ്മൾ മനസ്സിലായെങ്കിലും മനസ്സിലാവാത്തോടെ നടക്കില്ലേ? കൊച്ചു കള്ളി. അപ്പൊ താങ്ക് യു സോ മച്ച് ഡെലിൻ. ഓക്കെ, ബൈ. ഇതുപോലെ സംസാരിക്കണോ ക്ലബ് എഫ് എമ്മിലെ ലവ് ബൈറ്റ്സിൽ വിളിച്ചിട്ട്? എന്നാൽ 56070 ഒരു മെസ്സേജ് അയച്ചോ. ഫോമാറ്റ് ക്ലബ് എഫ് എം സ്പേസ് നിങ്ങളുടെ മെസ്സേജ് ആൻഡ് സ്റ്റേ ട്യൂൺഡ് ടു ലവ് ബൈറ്റ്സ് ഓൺ ക്ലബ് എഫ് എം. ഇവിടെ മാത്രം ടൺ കണക്കിന് റൊമാൻസ്.